അഞ്ചാം ക്ലാസ്സിലെ പാദവാർഷിക മൂല്യനിർണയം 2022-23 വർഷത്തെ ഗണിതം പരീക്ഷയുടെ ചോദ്യപേപ്പർ പരിശോധിക്കാം. ആകെ 7 പ്രവർത്തനങ്ങളാണ് തന്നിരിക്കുന്നത്. അതിലേതെങ്കിലും 5 എണ്ണത്തിന്റെ ഉത്തരം എഴുതിയാൽ മതി. പ്രവർത്തനം 1 മാറ്റി എഴുതാം. അവിടെ ചതുരത്തിൽ 100,000 എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനെ 5 വ്യത്യസ്ത രീതിയിൽ എഴുതാനാണ് പറയുന്നത്. അതിൽ ഡാഷ് 1000 എഴുതണം. അതേപോലെ 100 എത്ര, 10 എത്ര, 1 എത്ര, 10,000 എത്ര, ഇത് പൂരിപ്പിച്ച് എഴുതാനാണ് പറയുന്നത്. ഇത് നമ്മൾ ഇതിൽ പൂരിപ്പിച്ചതിന് ശേഷം ഉത്തരക്കടലാസിലേക്ക് എടുത്ത് എഴുതണം. പ്രവർത്തനം 2, ഒരു കാർഡ് പ്രശ്നം. രാജവും കൂട്ടരും കാർഡുകൾ കൊണ്ട് സംഖ്യ ഉണ്ടാക്കി കളിക്കുകയാണ്. കളിയുടെ നിബന്ധനകൾ നോക്കാം. അവിടെ 7, 6, 4, 0, 2 എന്നീ കാർഡുകൾ ഉണ്ട്. പക്ഷെ ഒരു കാർഡിൽ നമ്പരൊന്നും എഴുതിയിട്ടില്ല. ഏറ്റവും വലിയ 6 സംഖ്യ രൂപീകരിക്കുന്ന ആളാണ് വിജയി. ഒഴിഞ്ഞ കാർഡിൽ ഇഷ്ടമുള്ള അക്കം എഴുതാം. അപ്പൊ നമ്മൾ ഏറ്റവും വലിയ സംഖ്യ കിട്ടണമെങ്കിൽ അവിടെ ആ ഒഴിഞ്ഞ കളത്തിൽ ഏറ്റവും വലിയ സംഖ്യയാണ് എഴുതേണ്ടത്. ABCDE എന്ന ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ വായിക്കുക, അതിന്റെ ഉത്തരം എഴുതാം. ഞാൻ ഇവിടെ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടോ നോക്കൂ. ഡി ചോദ്യം നോക്കാം. കാർഡുകളിലെ അക്കങ്ങൾ ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും ചെറിയ 6 സംഖ്യ ഏത്? 6 സംഖ്യ എഴുതുമ്പോൾ അവിടെ ഇടയിൽ ഒരു 0 കൊടുത്തിട്ടുണ്ട്. ചില കുട്ടികൾ 0,00,000 സ്ഥാനത്ത് എഴുതും. അപ്പോൾ ബാക്കി വരുന്ന സംഖ്യകൾ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയ ഒരു സംഖ്യ കിട്ടും. ആ ഒരു ധാരണയിലാണ് 0,00,000 സ്ഥാനത്ത് എഴുതുന്നത്. അങ്ങനെ 0,00,000 സ്ഥാനത്ത് എഴുതിയാൽ അത് വിലയില്ലാതാവുകയും അത് നമ്മൾ വായിക്കപ്പെടുകയും ഇല്ല, അത് പരിഗണിക്കുകയും ഇല്ല. അപ്പോൾ ആ 0 എന്ന അക്കം പരിഗണിക്കപ്പെടാതെ പോകും. അങ്ങനെ എഴുതാൻ പാടില്ല. 0 എന്ന അക്കം പരിഗണിക്കപ്പെടണം. അപ്പോൾ ഏതെങ്കിലും ഒരു സംഖ്യയുടെ ഇടയിലാണ് 0 എഴുതേണ്ടത്. പ്രവർത്തനം 3, ചങ്ങാതിക്കൊരു കൂട്. അവിടെ ഒരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ്. ഈ ചോദ്യം നോക്കാം. വീട് നിർമ്മാണത്തിന് ആകെ എത്ര രൂപ ചെലവാകും? ആകെ എത്ര ചെലവാകും എന്നറിയാൻ ഈ 4 സംഖ്യകളും താഴെ താഴെ എഴുതി കൂട്ടി നോക്കിയാൽ മതി. ബി ചോദ്യം. ആകെ പിരിച്ചത് 534,740 രൂപയാണ്. ബാക്കി തുക പൂർവ്വ വിദ്യാർത്ഥി സംഘടന നൽകാൻ തീരുമാനിച്ചു. എത്ര രൂപയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന നൽകേണ്ടത്? അപ്പോൾ നമുക്കങ്ങനെ കൂട്ടി നോക്കുമ്പോൾ 731,940 എന്ന് കിട്ടും. അതിൽ നിന്നും അധ്യാപകരിൽ നിന്ന് ശേഖരിക്കുന്ന 534,740 രൂപ കുറച്ചു കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന സംഖ്യയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ നൽകേണ്ടത്. ആ സംഖ്യ അവിടെ എഴുതിയിട്ടുണ്ട്. പ്രവർത്തനം 4, മട്ടം വെച്ച് വരയ്ക്കാം. നമ്മൾ ഈ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ബോക്സ് കൊണ്ടുപോകണം. 5 സെന്റിമീറ്റർ നീളത്തിൽ ഒരു വര വരയ്ക്കുക. നിർദ്ദേശം അനുസരിച്ച് അളവുകൾ കൃത്യമായി വരച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് താഴെ പറയുന്ന ഉത്തരങ്ങൾ കിട്ടും. പ്രവർത്തനം 5, ഒരു വിദ്യാഭ്യാസ ജില്ലയിലെ 124 വിദ്യാലയങ്ങളിൽ നിന്നും ഗണിതലാഭം സജ്ജീകരിക്കുന്നതിനായി 5,000 രൂപ വീതം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചു. 46 വിദ്യാലയങ്ങളിൽ ശാസ്ത്രലാഭം സജ്ജീകരിക്കാൻ 36,500 രൂപ വീതവും അനുവദിച്ചു. 2 ലാബുകളുടെയും സജ്ജീകരണത്തിനായി ജില്ലാ പഞ്ചായത്ത് ആകെ അനുവദിച്ച തുക എത്ര എന്നാണ് ചോദിക്കുന്നത്. അതായത് 124 വിദ്യാലയങ്ങളിൽ 5,000 രൂപ വീതം. അതായത് 124 വിദ്യാലയങ്ങൾക്ക് 5,000 രൂപ അല്ല, 124 വിദ്യാലയങ്ങളുണ്ട്. അതിൽ ഓരോ വിദ്യാലയത്തിനും 5,000 രൂപ എന്നാണ് വേണ്ടത്. അവിടെ ഓരോ വിദ്യാലയത്തിനും 5,000 രൂപ വീതം എന്നായിരുന്നെങ്കിൽ സംശയം ഉണ്ടാകുമായിരുന്നില്ല. ഇവിടെ ചില കുട്ടികളെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് എടുത്തു പറഞ്ഞത്. അപ്പോൾ 124 വിദ്യാലയങ്ങളിൽ ഓരോന്നിനും 5,000 രൂപ വീതവും 46 വിദ്യാലയങ്ങളിൽ ഓരോന്നിനും 36,500 രൂപ വീതവുമാണ് അനുവദിച്ചത്. അപ്പൊ നമ്മൾ ആകെ തുക കണ്ടെത്താൻ 124 ഗുണിക്കണം 5,000 വീതം. അങ്ങനെ കാണുമ്പോൾ ഒരു സംഖ്യ കിട്ടും. അതേപോലെ തന്നെ 36,500 കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംഖ്യയും കിട്ടും. ആ രണ്ട് സംഖ്യകളും കൂടി കൂട്ടുമ്പോഴാണ് ആകെ തുക കിട്ടുന്നത്. പ്രവർത്തനം 6, കണ്ടെത്താൻ ക്രമപ്പെടുത്താം. ചുവടെ കാണുന്ന ചിത്രത്തിൽ എത്ര കോണുകളുണ്ട്? അതായത് ആ ജോയിന്റുകൾ വരുന്ന ഭാഗത്താണ് കോണുകൾ ഉള്ളത്. എല്ലാ കോണുകളും ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ചുവടെയുള്ള കോണുകൾ നോക്കൂ. അവിടെ കുറച്ച് കോണുകളുണ്ട്. ABC, MNO, XYZ, PQR, STU. ഇനി BCD എന്നീ ബാക്കി ചോദ്യങ്ങൾ നോക്കാം. ഏറ്റവും ചെറിയ കോൺ ഏത്? അത് നമ്മൾ മട്ടം വെച്ച് അളന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾക്കിതിലെ ഏറ്റവും ചെറിയ കോൺ XYZ ആണെന്ന് മനസ്സിലാകും. ഡി ചോദ്യം നോക്കാം. വലിപ്പത്തിനനുസരിച്ച് കോണുകളുടെ പേരുകൾ ക്രമീകരിച്ച് എഴുതുക. അതായത് വലിപ്പത്തിനനുസരിച്ച് ആരോഹണ ക്രമത്തിലോ അവരോഹണ ക്രമത്തിലോ. ഇവിടെ നമുക്ക് ആരോഹണ ക്രമത്തിൽ എഴുതുന്നതായിരിക്കും ഉചിതം. അതായത് ചെറുതിൽ നിന്ന് വലുതിലേക്ക്. പ്രവർത്തനം 7, തനിമ ബുക്ക് സ്റ്റാൾ.
തനിമ ബുക്ക് സ്റ്റാളിൽ നിന്ന് റാണി എട്ട് ഒറ്റവര ബുക്കുകൾ 96 രൂപയ്ക്ക് വാങ്ങി. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ബുക്കിൻ്റെ വിലയായി വരുന്നത് ഏത്? അതായത് എട്ട് ബുക്ക് വാങ്ങിച്ചപ്പോൾ ആകെ 96 രൂപയായി എങ്കിൽ ഒരു ബുക്കിൻ്റെ വില കണ്ടെത്താനായിട്ട് ഏത് ക്രിയയാണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. 96 ഗുണിക്കണം 6, 96 കൂട്ടണം 8, 96 ഹരിക്കണം 8, 96 കുറയ്ക്കണം 8, ഇതിലേതാണ് ഉത്തരമായി വരേണ്ടത്? ബി ചോദ്യം, ബുക്ക് സ്റ്റാളിൽ നിന്നും ഒരു ദിവസം വിറ്റ ബുക്കുകളുടെ വിവരം പട്ടികയായി നൽകിയിരിക്കുന്നു. പട്ടികയിൽ ABCD അക്ഷരങ്ങൾ എഴുതിയ കോളങ്ങളിൽ എഴുതേണ്ട സംഖ്യകൾ കണ്ടെത്തി എഴുതുക. ഒന്നാമത്തേത്, ഒരു ബുക്കിന്റെ വില 9 രൂപയാണ്, ബുക്കുകളുടെ എണ്ണം 11, അത്തരം 11 ബുക്കുകൾ വിറ്റു എങ്കിൽ ആകെ വില എത്ര? അവിടെ ആ സർക്കിളിൽ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ അതിന്റെ ഉത്തരം എഴുതണം. ഈ പേപ്പറിൽ ഉത്തരം എഴുതിയതിനു ശേഷം ആൻസർ പേപ്പറിലേക്ക് നമ്മൾ ഉത്തരം എടുത്തെഴുതണം. 5ാം ക്ലാസ്സിലെ ഗണിത പരീക്ഷയുടെ ചോദ്യങ്ങൾ ഇത്രയുമാണ് ഈ വർഷം ചോദിച്ചിരിക്കുന്നത്. 5ാം ക്ലാസ്സിലെ മറ്റ് വിഷയങ്ങളുടെയും ചോദ്യപേപ്പറുകൾ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് നോക്കാവുന്നതാണ്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.